അതേസമയം ബി ജെ പി പ്രവേശനത്തിന് പിന്നിൽ ബെഹ്റ എന്ന ആരോപണം തള്ളുകയാണ് പത്മജ. തെളിവ് നൽകാൻ കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നുമുണ്ട് പത്മജ. മുരളിയുടെ വെളിപ്പെടുത്തലിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുമുണ്ട്. കെ ജി കമലേഷ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. കമലേഷ്, പത്മജ നമ്മളോട് സംസാരിച്ചു, അത് അല്പസമയത്തിനകം തന്നെ നമ്മൾ കേൾപ്പിക്കും. അതിനു മുൻപ് ഈ മുരളിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ ചർച്ചകളുണ്ട്. അതിലൊരു കാരണം നേരത്തെ പത്മജ വേണുഗോപാൽ തന്നെ സൂചിപ്പിച്ചിരുന്നു, സംസ്ഥാന തലത്തിലല്ല ഈ കേന്ദ്രത്തിൽ നിന്നാണ് തനിക്കുള്ള വിളി വന്നത് എന്ന്. അപ്പോൾ കേന്ദ്ര നേതാക്കളുമായി അടക്കം ബന്ധമുള്ള ഒരാൾ വഴിയാകണമല്ലോ ഇങ്ങനെ ഒരു ആശയവിനിമയം നടന്നിട്ടുണ്ടാവുക. അതാണ് കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ തുടരെ തുടരെ ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിക്കുന്നത്. ഇതിൽ സി പി എമ്മിനു കൂടി മറുപടി പറയേണ്ടി വരുമോ? റിക്രൂട്ടിംഗ് ഏജൻസിയായി കോൺഗ്രസ് പ്രവർത്തിക്കുന്നു എന്നതടക്കം വിമർശനം കോൺഗ്രസ് നേരിടുന്ന ഘട്ടത്തിൽ. നിമി, ഇക്കാര്യത്തിൽ രണ്ട് രീതിയിലാണ് കോൺഗ്രസ് ഈ പത്മജയുടെ ബി ജെ പി പ്രവേശനത്തെ കാണുന്നത്. ഒന്ന്, ബി ജെ പിയും ഒപ്പം തന്നെ ഇത് ഏറ്റവും അധികം മുതലെടുക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിനെയും കടന്നാക്രമിക്കണം. അതായത് ലോക്നാഥ് ബെഹ്റ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. സർവീസിൽ നിന്നും വിരമിച്ചിട്ടും നിർണായക സ്ഥാനത്ത് തന്നെ ഇപ്പോഴും ബെഹ്റ തുടരുന്നു. നേരത്തെ ഈ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള നേതാക്കളൊക്കെ തന്നെ മോദിയും പിണറായിയുമായും ഏറ്റവും അടുപ്പമുള്ള ഉദ്യോഗസ്ഥൻ ബെഹ്റ, പലപ്പോഴും ഈ ഒരു പാലമായി കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഇടയിൽ പ്രവർത്തിക്കുന്നത് ബെഹ്റ എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ പല സമയത്ത് കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. പത്മജ ബി ജെ പിയിലേക്ക് പോയതിന് പിന്നാലെ തന്നെ വി ഡി ശശിനെ പോലുള്ള നേതാക്കൾ ഒരു ഐ പി എസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചു എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചെങ്കിലും ഇന്നിപ്പോൾ മുരളി അത് പേര് പച്ചയ്ക്ക് പറയുന്നു. ലോക്നാഥ് ബെഹ്റയാണെന്നുള്ളത്, ലീഡറുടെ കുടുംബവുമായി ലോക്നാഥ് ബെഹ്റയ്ക്ക് നല്ല ബന്ധമാണുള്ളത്, അതിലും കവിഞ്ഞുകൊണ്ട് ഇതിന് തെളിവുണ്ടെന്ന് സംഘടനാ ചുമതലയുള്ള എ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പറയുമ്പോൾ കോൺഗ്രസ് ഇത് ഗൗരവമായി എടുത്തൊരു ക്യാമ്പയിനായി തിരിച്ചടിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അത് പ്രധാനം കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി മുഖ്യമന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണ്, സി പി എം അറിഞ്ഞുകൊണ്ടാണ് സി പി എം ബി ജെ പി ബന്ധമുണ്ട്, ആ ബന്ധത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ ചരട് വലിച്ചു എന്നുള്ള രീതിയിൽ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് ബി ജെ പിയെ സഹായിക്കാൻ സി പി എം ഇവിടെ ഉദ്യോഗസ്ഥനെ കരുവാക്കുന്നു എന്നുള്ള നിലയ്ക്കാണ് ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതാണ് ഇതിലൊരു രാഷ്ട്രീയമായി കാണുന്നത്. പക്ഷേ അവിടെ ഈ എം വി ജയരാജൻ ഇപ്പോൾ പറഞ്ഞ ആ പ്രതിരോധം പോലെ സി പി എം പറയുന്നത് ആരൊക്കെ ഇടപെട്ടാലും ആര് പറഞ്ഞാലും അങ്ങനെ പോകാൻ പാടുണ്ടോ എന്നായിരിക്കും സി പി എമ്മിൻ്റെ മറുപടി. പക്ഷേ ഇത് വളരെ ഗൗരവമായി തന്നെ കൊണ്ട് നിലനിർത്തി കൊണ്ടുപോകാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ നീക്കം. പ്രത്യേകിച്ചും ഇപ്പോൾ പത്മജ പോയത് വലിയൊരു പ്രശ്നമല്ല, തിരിച്ചടിയല്ല, ചതി എന്ന് പറയുമ്പോഴും അതുണ്ടാക്കുന്ന ഒരു ധാർമ്മിക പ്രശ്നം വല്ലാതെ കോൺഗ്രസിനെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുരളിയെ സർപ്രൈസായി വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് മാറ്റുന്നതും, ഷാഫിയെ വടകരയിൽ മത്സരിപ്പിക്കുന്നതൊക്കെ തന്നെ പത്മജയെ നേരിടുന്നു, ഒരേ സമയം പത്മജയെ നേരിടുന്നു, ഒപ്പം തന്നെ ബി ജെ പിക്കും സി പി എമ്മിനും മറുപടി കൊടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ബെഹ്റ ലിങ്ക് പറയുന്നത്. എന്താണ് പിണറായിക്ക് ഇത്ര ആവേശം? പത്മജ പോയപ്പോൾ എല്ലാവരും പിന്നാലെ പോകും, ത്രിപുരയിൽ നിന്നൊക്കെ തന്നെ ബംഗാളിൽ നിന്നൊക്കെ പോയ സി പി എം നേതാക്കളുടെ കാര്യം പിണറായി മറക്കുകയാണോ? പത്മജ പോയതിൽ ഏറ്റവും ആവേശം പിണറായിക്കാണെന്നൊക്കെയുള്ള കഴിഞ്ഞ ദിവസത്തെ കെ സി വേണുഗോപാലിനെ പോലുള്ള നേതാക്കളൊക്കെ പ്രതികരണം നമുക്ക് മുന്നിലുണ്ട്. അതായത് ഒരേ സമയം ഇത് സി പി എം രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന തടയിടാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ബെഹ്റയെ കൂടി ചേർത്തുകൊണ്ടുള്ള ഗുരുതര ആരോപണം ആവർത്തിക്കുന്നത്. അത് മുതിർന്ന നേതാക്കൾ, ഒന്നൊപ്പം തന്നെ കെ മുരളീധരൻ കൂടി ആരോപണം ഉന്നയിക്കുന്നു. ഈ ഘട്ടത്തിൽ പത്മജയോട് അല്പം ഞാൻ സംസാരിച്ചിരുന്നു. പത്മജ തെളിവ് പുറത്തുവിടാൻ കോൺഗ്രസിനെ വെല്ലുവിളിക്കുകയാണ്. തനിക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സ്വന്തം നിലയ്ക്ക് റൈറ്റ് ഉണ്ട്, തനിക്ക് അതിന് കഴിവുണ്ട്. ബെഹ്റയെ കണ്ടിട്ട് കുറേ നാളായി, ഒന്നര വർഷത്തിൻ്റെ മുമ്പ് മാത്രമാണ് ബെഹ്റയെ കണ്ടത്. ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കാൻ എനിക്ക് പ്രാപ്തിയുണ്ട്, എന്നെ തള്ളിവിട്ടതാണ് എന്നുള്ള രീതിയിൽ കോൺഗ്രസുകാർ തന്നെ എന്നെ ചതിച്ച് പുറത്താക്കിയതാണ് എന്ന നിലയ്ക്കാണ് പത്മജയുടെ പ്രതികരണം. നിമി, കമലേഷ്, ഈ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിലൊന്ന് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നുള്ളതാണ്. അത് രാഷ്ട്രീയ എതിരാളികൾ പരക്കെ ഉപയോഗിക്കുന്നതാണ്, അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് മുന്നിൽ ഉണ്ട് താനും. പക്ഷേ കേരളത്തിൽ സംഭവിച്ചത് അതുകൊണ്ടല്ല, ഇതിന് പിന്നിൽ സി പി എമ്മിൻ്റെ ഒരു ചരടുവലിയും ഗൂഢാലോചനയും ഉണ്ട്. അങ്ങനെ ഒരു പ്രചാരണം നടത്തി ഈ തെരഞ്ഞെടുപ്പ് കാലത്തുയർന്ന പ്രതിസന്ധിയെ മറികടക്കുക കൂടിയാണോ ഈ നേതാക്കളുടെ പ്രതികരണങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത്? തീർച്ചയായും അത് തന്നെയാണ്. ഇന്നും മധ്യപ്രദേശിൽ നിന്നും പഴയ കേന്ദ്രമന്ത്രി പച്ചോരി ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിൽ നിന്നും വിട്ട് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സിനാരിയോ വേറെയാണ്. കേരളത്തിൽ ആരും മാറില്ല, ഓപ്പറേഷൻ താമര കേരളത്തിൽ വിജയിക്കില്ല, കേരളത്തിലെ കോൺഗ്രസ് വേറെ ഒരു ലെവലിലാണ് എന്നൊക്കെ കോൺഗ്രസ് പറയുമ്പോൾ ഈ ഒരു പത്മജയുടെ പോക്ക് അവർക്ക് പറഞ്ഞു നിൽക്കാൻ, പിടിച്ചു നിൽക്കാൻ പലതരത്തിലുള്ള മാർഗങ്ങൾ വേണം. അതിൻ്റെ ഭാഗമായിട്ടാണ് സി പി എം കണക്ഷൻ കൂടി പറയുന്നത്. യഥാർത്ഥത്തിൽ പത്മജ ബി ജെ പിയിലേക്ക് പോയത് ബി ജെ പിയേക്കാൾ കൂടുതൽ നേട്ടമുണ്ടാക്കുക സി പി എം ആണെന്ന്
കോൺഗ്രസിന് കൃത്യമായിട്ട് അറിയാം. പ്രത്യേകിച്ച് നമുക്കറിയാം കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള വിശ്വാസ്യത പ്രശ്നമാണ് ഈ ഘട്ടത്തിൽ കോൺഗ്രസ് നേരിടാൻ പോകുന്നത്. പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങൾ മോദിക്കെതിരെ വോട്ട് ചെയ്യണമെങ്കിൽ അത് ആർക്കാണ് കേരളത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ വോട്ടിനുള്ള മത്സരമാണ് കോൺഗ്രസും സി പി എമ്മും തമ്മിൽ. രാഹുൽ ഉൾപ്പെടെ കളത്തിലുണ്ട്, കെ സി ഉൾപ്പെടെ കളത്തിലുണ്ട്. പക്ഷേ ഇവരെ ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. ആന്റണിയുടെ മകൻ മാറുന്നു, ലീഡറുടെ മകൾ മാറുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇന്നത്തേത് നാളെ ബി ജെ പി ആകാം, ആർക്കുമാകാം എന്നുള്ളത് ഡേ വൺ മുതൽ, പത്മജ പോയ അന്ന് മുതൽ തന്നെ മുഖ്യമന്ത്രി തന്നെ മുന്നിട്ടിറങ്ങിക്കൊണ്ടുള്ള പ്രചരണ വിഷയമാക്കി മാറ്റുന്നുണ്ട്. സി പി എം അത് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യാ സഖ്യം എന്നൊക്കെ പറയുന്ന സമയത്തും കേരളത്തിൽ പരസ്പരം ശക്തമായി ഏറ്റുമുട്ടുന്നത് സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ്. അത് മത്സരം സി പി എമ്മും ബി ജെ പി ആണെന്നൊക്കെ ഇ പി ജയരാജനൊക്കെ പറഞ്ഞു വെക്കുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ്. അതായത് ഞങ്ങളാണ് ബി ജെ പിക്കുള്ള ശക്തമായ ബദൽ, കോൺഗ്രസ്സുകാരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ടാഗിൽ ആ പ്രചരണം പോകുമ്പോൾ ഇവിടെ ഞങ്ങളെ തകർത്തുകൊണ്ട് ബി ജെ പിക്ക് ഗുണമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ കൂടിയാണെന്ന് സി പി എമ്മിനെതിരെ കടന്നാക്രമണം ഉന്നയിക്കുകയാണ്. അതിലാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ ബഹ്റയുടെ പേര് കൂടി ചേർക്കുമ്പോൾ മോദി പിണറായി ബന്ധം, മോദി ബഹ്റ ബന്ധം, കരുണാകരൻ കുടുംബവുമായുള്ള ബഹ്റയുടെ ബന്ധം, അങ്ങനെ ഒരു ഓപ്പറേഷൻ എന്നുള്ള രീതിയിൽ, അതായത് സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെ, ഒരു പ്രമുഖ സ്ഥാപനത്തിൻ്റെ തലപ്പത്തുള്ള ഉദ്യോഗസ്ഥൻ തന്നെ അങ്ങനെ ബി ജെ പിയിലേക്കുള്ള ഒരു റിക്രൂട്ടിംഗ് ഏജൻ്റായി പ്രവർത്തിക്കുന്നു എന്നുള്ള അതിഗുരുതരമായ ആക്ഷേപമാണ്. ലോക്നാഥ് ബെഹ്റ ഇക്കാര്യത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എങ്കിൽ കൂടി അത് വലിയ ശക്തമായ ആക്ഷേപമാക്കി നിലനിർത്തി പോകുക, ഈ ഒരു ആക്ഷേപങ്ങളെ, പ്രചരണങ്ങളെ തടയിടാനുള്ള കോൺഗ്രസിൻ്റെ ഏറ്റവും മികച്ച ഒരു ആയുധമാണ്. അതാണിപ്പോൾ അവർ പ്രയോഗിക്കുന്നത്. നിമി, കമലേഷ് സൂചിപ്പിച്ചതുപോലെ ഈ ബഹ്റയ്ക്കെതിരെ ഇങ്ങനെ ആരോപണം വരുന്ന ഘട്ടത്തിൽ സമീപകാലത്തൊക്കെ വലിയ ചർച്ചയായതാണ് ഉന്നത പദവിയിലിരുന്ന് വിരമിക്കുന്നവരെ വീണ്ടും പല സുപ്രധാന പദവികളിലേക്ക് കൊണ്ടിരുത്തുക, അത് ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയെന്ന് പ്രതിപക്ഷം പലകുറി ആരോപണമായി ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ബഹ്റയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ മുതിർന്ന നേതാക്കൾ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊന്നും പ്രതികരിച്ചിട്ടില്ല. ഇന്നിപ്പോൾ കണ്ണൂരിൽ എം ബി ജയരാജൻ്റെ പ്രതികരണം വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചത് ബഹ്റ ഇടനിലക്കാരനായാലും പോകാൻ പാടുണ്ടോ എന്നാണ്. അതിനപ്പുറം കടന്നൊരു പ്രതികരണം ഈ വിഷയത്തിൽ വന്നിട്ടുമില്ല. ലോക്നാഥ് ബെഹ്റയുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ നേരത്തെ പലതവണ ഈ ലാവ്ലിൻ കേസുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കേസുകൾക്ക് സഹായിക്കുന്നത് ബെഹ്റയാണ്. അങ്ങനെ പല രീതിയിൽ കോൺഗ്രസ് പല കാലത്തായി ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര ആഭ്യന്തരകാര്യ സഹമന്ത്രി എന്ന മുല്ലപ്പള്ളിയൊക്കെ തന്നെ വലിയ ആരോപണങ്ങൾ ബെഹ്റയ്ക്കെതിരെ ഉന്നയിച്ചിരുന്നു. അങ്ങനെ കോൺഗ്രസ് എപ്പോഴും ആരോപണങ്ങളുടെ മുൾമുനയിൽ നിർത്തുന്ന ഉദ്യോഗസ്ഥനാണ് ബെഹ്റ. പക്ഷേ അങ്ങനെ പറയുന്നു ആരോപണങ്ങളൊക്കെ തള്ളി പറയുമ്പോഴും ബെഹ്റയെ വിരമിച്ചിട്ടും കീ പൊസിഷനിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ്? അത് ഏതോ ഒരു ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് എല്ലാ കാലത്തും കോൺഗ്രസ് പറയുന്നത്. ബെഹ്റയ്ക്കുള്ള ഉത്തരേന്ത്യൻ ബന്ധം, കേന്ദ്ര സർവീസിലുള്ള ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധം, ഉന്നത നേതാക്കളുമായുള്ള ബന്ധമൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ലിങ്ക് പറയുന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിലും ബെഹ്റയെ ചേർത്തുള്ള കോൺഗ്രസിന്റെ ആക്ഷേപം. ശരി, കെ ജി കമലേഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദമായി വിവരങ്ങൾ നൽകിയത്.